एक दो तीन चार पाँच छ सात आठ नौ दस। ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക്. നിങ്ങൾ ടൈറ്റിൽ കണ്ടത് തന്നെ ബിഗിലിന്റെ ട്രയലർ ബ്രേക്ക് ഡൗൺ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പോഴും ട്രെൻഡിങ് നമ്പർ വണ്ണിലാണ് ബിഗിലിന്റെ ട്രയലർ. അപ്പോൾ ബിഗിലിന്റെ ട്രയലർ നിങ്ങൾ എല്ലാവരും കണ്ടാണോ വിചാരിക്കുന്നത്. ഇപ്പോൾ തന്നെ ബിഗിലിന്റെ ട്രയലർ ബ്രേക്ക് ഡൗൺ ഒക്കെ ഏറെക്കുറെ പേരും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ബിഗിലിനെ കുറിച്ച് ഇപ്പോൾ തന്നെ പല രീതിയിലുള്ള കഥകളും പറയുന്നുണ്ട്. ബിഗിൽ രണ്ട് വിജയേ ഉള്ളൂ, അല്ല മൂന്ന് വിജയം ഉണ്ടെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ഇതുവരെ ആരും സ്പോട്ട് ചെയ്തില്ലാത്ത ചില സീൻസും ചില ഹിഡൻ ഡീറ്റെയിൽസും കൺക്ലൂഷൻസും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതിനു മുന്നേ പറയാനുള്ളത്, ബിഗിലിന്റെ ഗ്രാഫിക്സിനെയും വി എഫ് എക്സിനെയും ഒക്കെ കളിയാക്കിക്കൊണ്ട് ഒരുപാട് പോസ്റ്റുകളും ട്രോളുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്തെന്നാൽ ബിഗിലിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്നതാണ്. സോ ട്രയലറിൽ കാണുന്ന വി എഫ് എക്സ് ട്രയലറിന് വേണ്ടി മാത്രം നിർമ്മിച്ച ഒരു വി എഫ് എക്സ് ആണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ഡൗണിലോട്ട് പോകാം. ആദ്യത്തെ കൺഫ്യൂഷൻ എന്ന് പറയുന്നത്, ബിഗിൽ വിജയ് എത്ര ക്യാരക്ടറിനെയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ്. ട്രയലർ എഡിറ്റ് ചെയ്തിരിക്കുന്നത് മെർസലിന്റെ എഡിറ്ററായ റൂബനാണ്. മെർസലിൽ തന്നെ വിജയ് എത്ര ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാൻ കൺഫ്യൂഷൻ ആയിരുന്നു. അതേ പ്രയാസമാണ് ബിഗിലിന്റെ ട്രയലറിലും. ട്രയലറിൽ നിന്ന് തന്നെ രണ്ട് വിജയ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഷോട്ട് ഉണ്ട്. ബിഗിലും കതിരും നിന്ന് സംസാരിക്കുന്നതിന് ഓപ്പോസിറ്റായി നിൽക്കുന്നത് അച്ഛന്റെ വേഷം ചെയ്യുന്ന വിജയാണ്. സോ ഇതിലൂടെ തന്നെ രണ്ട് വിജയ് ഉണ്ടെന്നുള്ള കാര്യം കൺഫേം ആയിട്ടുണ്ട്. സോ അതുമാത്രമല്ലാതെ അച്ഛന്റെ ക്യാരക്ടർ ചെയ്യുന്ന വിജയുടെ പേര് രായപ്പൻ എന്നാണെന്ന് ട്രയലറിലൂടെ തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ബിഗിലും മൈക്കിളും ഒരാളാണോ രണ്ടുപേരാണെന്നാണ് അടുത്ത കൺഫ്യൂഷൻ. ബിഗിലും മൈക്കിളും തമ്മിലുള്ള ആദ്യത്തെ സാമ്യം എന്ന് പറയുന്നത് ഇടതുപുരുകത്തിലുള്ള ഒരു മാർക്കാണ്. മൈക്കിൾ കോച്ചായിട്ട് നിൽക്കുന്ന ചില ക്ലോസപ്പ് സീനുകളിലും ബിഗില് സ്റ്റേഡിയത്തിൽ കളിക്കുന്ന സമയത്തുള്ള ക്ലോസപ്പ് സീനുകളിലും ഇടതുപുരുകത്തിൽ ആ മാർക്ക് നല്ലതുപോലെ അറിയാൻ സാധിക്കുന്നുണ്ട്. സോ ഇതാണ് ആദ്യത്തെ സാമ്യം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് എന്ന് പറയുന്നത്, ട്രയലറിലെ ഒരു ഷോട്ടിൽ ബിഗിലും നയൻതാരയും ഇരിക്കുന്ന ഒരു സീനുണ്ട്. ഇത് ബിഗിലിലെ ഉനക്കാകെ എന്ന സോങ്ങിന്റെ വിഷ്വൽസ് ആണ്. അതേ വിഷ്വൽസ് തന്നെ ബിഗിലിന്റെ ആഡിയോ ജൂക്ക് ബോക്സിലും കാണാം. ബിഗിലും നയൻതാരയും തമ്മിലുള്ള ഒരു ലവ് സോങ് ആണ് അത്. ട്രയലറിന്റെ മറ്റൊരു സീനിൽ നയൻതാര മൈക്കിൾ എന്ന ക്യാരക്ടറിനോട് ഒരു ചോദ്യവും ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് ബിഗിലും മൈക്കിളും ഒരാളാണെന്ന് ഉറപ്പിക്കാൻ സാധിക്കുന്നു. ബിഗിലിന്റെ കൂടെയുള്ള യോഗി ബാബുവിനെ നമുക്ക് മൈക്കിളിന്റെ സീനുകളിലും, രായപ്പൻ എന്ന ക്യാരക്ടറിന്റെ കൂടെയുള്ള ആനന്ദരാജിനെ നമുക്ക് മൈക്കിളിന്റെ സീനിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് ബിഗിൽ തന്നെയാണ് മൈക്കിൾ എന്ന കൺക്ലൂഷനിലേക്കാണ് എത്തിക്കുന്നത്. യെസ്, ബിഗിലും മൈക്കിളും ഒന്നാണ്. ബിഗിൽ തന്നെയാണ് മൈക്കിൾ, മൈക്കിൾ തന്നെയാണ് ബിഗിൽ. ഇത് കൺഫേം ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. தான இம்பார்டன்ஸ் கொடுப்போம். சோ அவரை மைக்கேல் அப்படிங்கிற மாதிரி கூப்பிடுறாங்க. ஆனா மைக்கேல் என்கிற பிகில் தான் அவரு. ஓகே, சோ ரெண்டுமே சேம் கேரக்டர் தான். மைக்கேல் என்கிற பிகில் நம்ம சரவணவேல் அலெக்ஸ் கில்லி மாதிரி அந்த மாதிரி தான். சோ வில்லன் ஆறானோ நோக்கியால் ஜாக்கி ஷெரூஃப் வில்லன் ஆனோ என்று சந்தேகிக்கின்ற சாஹசியம் வருந்துണ്ട്. அது ஏது சீனானோ நோக்கியால் விஜய் புள்ளைங்கள கிரவுண்டில விளையாடுறது ஆப்போசிட் இருக்குது. அதாவது மைக்கேல் இந்த டயலாக் പറയുന്നത് ஜாக்கி ஷெரூஃபினோடാണെന്നാണ് തോന്നുന്നത്. വേറൊരു സീനിൽ ഇതേ ഗെറ്റപ്പിലാണ് ജാക്കി ഷെറൂഫ് നിൽക്കുന്നത്. അതിനാൽ വില്ലൻ ചിലപ്പോൾ ജാക്കി ഷെറൂഫ് ആയിരിക്കാം, അല്ലായിരിക്കാം. അത് സിനിമയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കൂ. അതുപോലെ തന്നെ മറ്റൊരു സീനിൽ ഡാനിയൽ ബാലാജിയെ പാലത്തിന്റെ ഫൈറ്റ് സീനിൽ വെച്ച് വില്ലനായിട്ടാണ് കാണിക്കുന്നത്. ഇതിൽ ഡാനിയൽ ബാലാജി മുഖത്തിന്റെ പാതിഭാവം കവർ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ അത് ഡാനിയൽ ബാലാജിയാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും.